ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് നിൽക്കുന്നത് ചങ്ങരംകുളത്തുള്ള ഹാഷിമിന്റെ വീട്ടിലാണ്. അപ്പോൾ ആ ഹാഷിം തന്റെ വീടിനോട് ചേർന്ന് തന്നെയാണ് ഒരു ചെറിയൊരു ഫാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഹാഷിം ഒരു യുവ കർഷകനാണ്, സമ്മിശ്ര ഫാമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഇനി ഹാഷിമിനോട് ചോദിച്ചറിയാം. ഹാഷിമെ, അപ്പോൾ ടച്ച് ആൻഡ് വ്യൂയിലേക്ക് നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എത്ര കാലമായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്? ഞാനിപ്പോ തുടങ്ങിയിട്ട് ഒരു 6 മാസത്തോളം ആവണം. 6 മാസത്തോളം. അപ്പോൾ എന്താ ചെയ്യണ ഹാഷിമ്? ഞാനിപ്പോ PG പഠിച്ചുകൊണ്ടിരിക്കുക. PGക്ക് PG ഇത് തുടങ്ങാനുണ്ടായിട്ടുള്ളൊരു പ്രചോദനം എന്താണ് ഉണ്ടായിട്ടുള്ളത്? പ്രചോദനം എന്താ വെച്ചാൽ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ പെറ്റ്സ് ഒക്കെ ആയിട്ട് താല്പര്യമുണ്ട്. അപ്പോൾ ചെറുപ്പത്തിൽ ഇവിടെ കാടയും പിന്നെ ലവ് ബേർഡ്സ് അങ്ങനെയൊക്കെ വളർത്തിയിരുന്നു. പിന്നെ ഞാൻ ഹോസ്റ്റലിലൊക്കെ പോയി നിൽക്കാൻ തുടങ്ങിയപ്പോൾ നോക്കാൻ അല്ലാണ്ടൊക്കെ ആയിട്ട് ചത്തുപോയി. ശരി, അങ്ങനെ ഒഴിവാക്കി, നഷ്ടപ്പെട്ടു പോയി. പിന്നെ ഇപ്പൊ ഇങ്ങനെ വെറുതെ കൊറോണ ആയിട്ട് ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ തുടങ്ങണം എന്നുള്ള രീതിയിൽ അങ്ങനെ തുടങ്ങിയതാണ്. അതെ അല്ലേ? കൊറോണ സമയത്ത് തുടങ്ങിയിട്ടുള്ള ഇതാണ് ഇതൊക്കെ. ഇത് എന്തൊക്കെ ഐറ്റംസ് ആണ് ഇപ്പൊ നമ്മുടെ ഈ ഫാമിലി ഉള്ളത്? സമ്മിശ്ര കൃഷിയാണെന്ന് പറഞ്ഞു. അപ്പൊ എന്തൊക്കെ ഇതാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? അത് ഫസ്റ്റില് ഞാനൊരു കൃഷിയായിട്ട് തുടങ്ങിയതല്ല, ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഒരു 5 കോഴിനെ കൊടുക്കുന്ന ഒരു പദ്ധതി ഉണ്ടെന്ന് കേട്ടിരുന്നു. അങ്ങനെ അതിനെ മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട് പണിയാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഈ നായ്ക്കളൊക്കെ ശല്യമുള്ള കാരണം നമ്മള് ഇങ്ങനെ ഒരു കൂട് പണിതു. അതിൽ തന്നെ ഇട്ട് വളർത്താനുള്ള ഇതൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ആ ഒരു കൂപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ അത് പണിയുന്നതിന്റെ ഇടയിൽ തന്നെ നമ്മള് ഡേയോൾഡ് കുഞ്ഞുങ്ങളെ എടുക്കാൻ പോയി. അപ്പൊ അവിടെ പോയപ്പോ വെറൈറ്റീസ് ഉണ്ട്. മണ്ണുത്തി അല്ല, നമ്മള് ഒല്ലൂര് അച്ചറി പോയി എടുത്തു. അപ്പൊ അവിടുന്ന് ഒരു 5-5 വെച്ചിട്ട് ഓരോ പേരും ഓരോ ഇനത്തിൽ നിന്നും 5-5 എണ്ണം വെച്ച് എടുത്തു. അങ്ങനെ ഒരു 28 എണ്ണമായിട്ട് കൊടുന്നു. അങ്ങനെ ബ്രൂഡ് ചെയ്തു. അപ്പം ബ്രൂഡിംഗ് ഒന്നും നമുക്ക് ശരിക്കും അറിയണ്ടായിരുന്നില്ല തുടക്കത്തിലൊന്നും. സ്റ്റാർട്ടിങ് ആണ്. അപ്പൊ നമ്മള് ജസ്റ്റ് ഒരു വെളിച്ചം എന്നുള്ള രീതിയിൽ മാത്രം ബൾബ് ഉയർത്തിട്ട് കൊടുത്ത് അങ്ങനെയൊക്കെയാണ് ചൂടിന് വേണ്ടിയിട്ടുള്ള. അതെ. പക്ഷെ അങ്ങനെ കൊറോണൊക്കെ ചത്തുപോയി, ശരിക്കും ചൂട് കിട്ടാഞ്ഞിട്ടൊക്കെ. അങ്ങനെ ഒരു 23 എണ്ണത്തിലൊക്കെ ഒതുങ്ങി. പിന്നെ നമ്മളിങ്ങനെ താല്പര്യപ്പെട്ട് കൊറോണ മേടിക്കണം എന്നുള്ള രീതിയിൽ അങ്ങനെ വിപുലാക്കി കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതെ. ഇപ്പൊ ഏതൊക്കെ തരം ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്? ഇപ്പോ തലശ്ശേരി നാടുണ്ട്, നാടൻ കോഴി. പിന്നെ കരിങ്കോഴി ഉണ്ട്, പിന്നെ തനിനാടൻ ഉണ്ട്, പിന്നെ ഗിനിക്കോഴിയുടെ ഒരു പേരുണ്ട്, പിന്നെ ടർക്കി ഉണ്ടായിരുന്നു, ചത്തുപോയി. മഴക്കാലത്ത് ഇവിടെ വെള്ളം വന്ന് ചത്തുപോയി. പിന്നെ ഗൂസിന്റെ ഒരു പേരുണ്ട്, പിന്നെ മസ്കോവി ഫ്ലൈൻ ഡക്ക് അതിന്റെ ഒരു പേര്, പിന്നെ ഇപ്പോൾ ഉള്ള വിഗോവ ബ്രോയിൽ താറാവ് അതൊരു 10-13 എണ്ണം ഉണ്ട്. കുട്ടനാടൻ താറാവുണ്ട്. ഓക്കെ. അപ്പൊ ഒട്ടുമിക്ക എന്താ പറയാ വെറൈറ്റീസ് ഇപ്പൊ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പൊ കോഴിയാണെങ്കിൽ ഒരു 4-5 വെറൈറ്റീസ് ഉണ്ട്. ഒരു താറാവിന്റെ ഇതിലേക്ക് സെക്ഷനിലേക്കും ഒരു 4-5 വെറൈറ്റീസ് കാര്യങ്ങളുണ്ട്. ഹാഷിമെ, അപ്പൊ നമ്മളിപ്പോ ഇത്രയും വെറൈറ്റീസ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇത് എങ്ങനെയാണ് ഇതിന്റെ പരിചരണം കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോണത്? ഒറ്റയ്ക്കാണ്. അപ്പോ നമുക്ക് ക്ലാസ് ഉണ്ട്, ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അതില്ലാത്ത സമയം നോക്കി രാവിലെ എപ്പോഴും ഇറങ്ങും. രാവിലെ ഒരു 7 മണി തൊട്ടിട്ട് ഒരു 9 മണി വരെയാണ് നമ്മുടെ ടൈം. അതിൻ്റെ ഉള്ളിൽ തീറ്റ കൊണ്ടുവരിക, തീറ്റ ഇട്ട് കൊടുക്കുക, പിന്നെ വെള്ളം മാറ്റി കൊടുക്കുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്യും. പിന്നെ വൈകുന്നേരമാണ് പിന്നെ നമ്മളിതിലേക്ക് വരുന്നത്. 2 നേരമാണ് നമ്മൾ തീറ്റ കൊടുക്കാനായിട്ട് വരണുള്ളൂ. ബാക്കിയൊക്കെ അവർ ഫുൾ ടൈം ഇതിൻ്റെ ഉള്ളിൽ തന്നെ നടന്നു. എന്തൊക്കെ തീറ്റയാണ് അപ്പൊ നമ്മൾ ഇതിന്? എങ്ങനെ കൈത്തീറ്റയാണോ കൊടുക്കുന്നത്, അതോ എങ്ങനെയാണ് ഇതിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്? തീറ്റയുടെ കാര്യത്തിലാണ് നമുക്ക് ഒരു പ്രശ്നം ഉണ്ടായത്. കാരണം തീറ്റ ഐറ്റംസ് കൂടിയപ്പോൾ തീറ്റ കൊടുക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടായി. കാരണം ഒരുപാട് ചിലവായിട്ട് നമ്മൾ ആദ്യം ചോറ് വെച്ച് കൊടുത്തിരുന്നു, ചോറും ഗോതമ്പായിട്ട്. പിന്നെ അങ്ങനെ നെയ്യ് കെട്ടുന്നുള്ള അതിനെ കേട്ടപ്പോൾ പിന്നെ അത് നിർത്തി. പിന്നെ അതിന്റെ മുന്നേ നമ്മള് മീൻ വേസ്റ്റ് കൊടുത്തിരുന്നു, അതും വേവിച്ച് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ ഓൺലൈൻ ക്ലാസ് ഒക്കെ ആയിട്ട് അതിന്റെ ഇടയിൽ നമുക്ക് ശരിക്കും വേവൊന്നും കറക്റ്റായി കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ സ്മെല്ലൊക്കെ ആയിട്ട് പരാതിയൊക്കെ ആയിട്ട് നമ്മളത് പിന്നെ നിർത്തി. ഇപ്പോൾ വീക്കെൻഡിൽ മാത്രം കുറച്ച് കൊണ്ടുവരും, ഇട്ട് കൊടുക്കും. പിന്നെ മെയിനായി ഇപ്പോൾ കൊണ്ടുവരുന്നത് പച്ചക്കറിയും
ഫ്രൂട്ടുമാണ് വേസ്റ്റ് വേസ്റ്റ് വരുന്ന വേസ്റ്റ് പച്ചക്കറി കളക്ട് ചെയ്തിട്ട് കൊണ്ടുവരിക. അത് നമ്മളിവിടെ കടയിൽ പറഞ്ഞു വെക്കും, അവരുടെ വേസ്റ്റ് ആണല്ലോ, അത് നമ്മൾ രാവിലെ പോയി കളക്ട് ചെയ്ത് കൊണ്ടുവരും. മുന്നൊക്കെ ഒരുപാട് കിട്ടിയിരുന്നു, ഇപ്പൊ ഇതിനും ഡിമാൻഡായി മാറി. ആൾക്കാർ ഇതിന്റെ എല്ലാ മേഖലയിലും പിന്നെ ഈ ഇത് തുടങ്ങിയിട്ടുണ്ടല്ലോ അല്ലെ? അതെ അതെ, കർഷകര് കൂടിപ്പോ. അതെ. ആദ്യമൊക്കെ നമുക്ക് ഒരുപാട് കിട്ടിയിരുന്നു, അവർ കൊണ്ടുപോക്ക് പറഞ്ഞിട്ട് നമുക്ക് തരും. അവരെന്നെ ഒഴിവാക്കി തന്നായിരുന്നു. ഇപ്പൊ അതിനും ഡിമാൻഡാണ്, എല്ലാരും ഇപ്പൊ ഇത് അറിഞ്ഞ് അവരും കളക്ട് ചെയ്തു, പിന്നെ അവർക്ക് അവിടെ കിട്ടാത്ത അവസ്ഥയായി. അതെ അതെ. പിന്നെ വേറെ എന്തെങ്കിലും നമ്മൾ ഈ പച്ചക്കറി അല്ലാതെ വേറെ പുറത്തുനിന്നുള്ള തീറ്റ അങ്ങനെ എന്തെങ്കിലും കൊടുക്കണോ? രാവിലെ നമ്മൾ പച്ചക്കറിയും ഫ്രൂട്ടായിട്ട് കൊടുക്കും. വൈകുന്നേരമാണ് നമ്മൾ നനച്ച ഗോതമ്പ്, പിന്നെ ലെയർ മാഷ്, പിന്നെ ചോളത്തവിട്, അരിത്തവിട്, പിന്നെ കുറച്ച് വിറ്റാമിൻ മിനറാള് അതുപോലത്തെ സപ്ലിമെന്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വൈകുന്നേരം അത് കൊടുക്കും. അപ്പൊ ഇത് സപ്പോർട്ട് ചെയ്യാൻ ആരൊക്കെയുള്ള? അപ്പൊ ആശുമില്ല ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ഫാമിലീസ് ഒക്കെ എങ്ങനെയാ ഇതിനോടുള്ള ഒരു സപ്പോർട്ട്, ഒരു ഇതെങ്ങനെയാണ്? ഫാമിലി കുറവായിരുന്നു, തുടക്കത്തിൽ തീരെ ഇല്ലായിരുന്നു. എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നോ? ഒരുപാട് എതിർപ്പായിരുന്നു ഇങ്ങനെ ഒരു ഫീൽഡ്. അപ്പോ ഉമ്മാക്കൊന്നും തീരെ താല്പര്യമില്ലായിരുന്നു. പിന്നെ ഉപ്പ താല്പര്യമുണ്ട്, ഞാൻ ഉപ്പയും കൂടിയിട്ടാണ് ഇതിന്റെ ഈ ബൗണ്ടറി ഒക്കെ ചെയ്തതൊക്കെ. ഫുൾ സപ്പോർട്ടാണ്. അതെ അതെ. പിന്നെ ഇപ്പൊ ഇങ്ങനെ കുറച്ചായാലും ഉമ്മാക്കും സപ്പോർട്ടൊക്കെ വരുന്നു. സക്സസ് ആയി തുടങ്ങി കണ്ടപ്പോ പിന്നെ എല്ലാരും ഓക്കെയാണ്, ഇവരെ കൊണ്ട് പറ്റുന്നുള്ളൊരു ഇതുണ്ട് അല്ലേ? അതെ. അപ്പൊ ഇടയ്ക്ക് വരും, നോക്കും, കൂടെ അടക്കാനൊക്കെ വരും, കുഴപ്പമൊന്നുമില്ല. അശ്മി, അപ്പൊ നമ്മള് കൂടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ എങ്ങനെ ഇതിന്റെ ഉണ്ടായിരുന്നേ? കൂട് ഒറ്റയ്ക്കായിരുന്നു. ഒറ്റയ്ക്ക്? അതെ. ഇത്രയും വലിയ കൂടോട്ടാണോ പുള്ളി ഒറ്റയ്ക്കാണ് ഉണ്ടാക്കിയത്? എത്ര ടൈം എടുത്തു അതിന്? 1.5 മാസത്തോളം ടൈം എടുത്തു. 1.5 മാസത്തോളം? അതെ. നമ്മൾ ഈ കൊറോണ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു, അന്ന് ഫുൾ ലോക്ക്ഡൌൺ അല്ലായിരുന്നു. അപ്പൊ ഇങ്ങനെ പറമ്പില് ഉണങ്ങിയ കഴുങ്ങൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇവിടെ തന്നെ മെഷീൻ ഉണ്ട്, അത് വെച്ച് മുറിക്കും. എന്ന് രാവിലെ ഒരു 6 മണിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ 11 മണിക്ക് തിരിച്ചു കയറാം. അതിനായിട്ട് തന്നെ ഒരു ടൈം സ്പെൻഡ് ചെയ്ത് തുടങ്ങി. അന്ന് വെറുതെ ഇരിക്കായിരുന്നു. അപ്പൊ അങ്ങനെ ഓരോ ദിവസം ചെയ്തിട്ട് നമ്മള് ഒരു 1.5 മാസത്തോളം ടൈം എടുത്തു. പിന്നെ സഹായിക്കാൻ വരും, പെങ്ങള് വരും, എന്തെങ്കിലും കവുങ്ങ് പിടിക്കാനും കെട്ടാനൊക്കെ. പിന്നെ കൂടുതലും ഞാൻ തന്നെ ആയിരുന്നു ചെയ്തതൊക്കെ. ഇതെന്ത് മെറ്റീരിയലാണ് ഉപയോഗിച്ചത്? കവുങ്ങ് മാത്രം തന്നെയാണോ അതോ? അത് ഫ്രെയിം മൊത്തം കവുങ്ങാണ്. പിന്നെ നമ്മളെ മുകളില് റൂഫിങ് ചെയ്തുള്ളത് ഈ സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് മറ്റേ ഫ്ലഷ് ഷീറ്റ് വെച്ചിട്ടാണ്. അതിന് 900 രൂപ എന്തോ ആയി. പിന്നെ കൂടുതലായിട്ടുള്ള പ്ലാസ്റ്റിക് നെറ്റാണ്. പ്ലാസ്റ്റിക്കിന്റെ നെറ്റ്. പിന്നെ ഉള്ളില് നമ്മൾ ഇത് ജസ്റ്റ് കേജ് കൊടുത്തിട്ടുണ്ട്, അത് സാധാ മെഷാണ്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഒരു ചെലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ട് എല്ലാം സെറ്റാക്കി അല്ലെ? ചെറിയൊരു പൈസയിൽ കൂടെ എല്ലാ ഫാമും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുത്തു. അത് എന്താ പറയാ, സ്വന്തമായിട്ടുള്ളൊരു അധ്വാനം കൂടി ആയപ്പോ കൂടുതൽ സക്സസ് ആയി എന്നുള്ള ഒരു ഇത് അല്ലെ? പിന്നെ ഇതിന്റെ അടുത്തൊരു പോണ്ട് ശ്രദ്ധിച്ചു, അത് എങ്ങനെ ചെയ്തിട്ടുള്ളത്? അത് എന്താ? അത് ആദ്യം ചെറിയ പോണ്ട് ഉണ്ടായിരുന്നു, അന്ന് 5 താറാവ് ഉണ്ടായിരുന്നുള്ളൂ. അത് ഉള്ളിലാണ് സെറ്റ് ചെയ്തത്. നമ്മളെ കർട്ടന്റെ ക്ലോത്തും സിമെന്റും കൂടിയിട്ട് അങ്ങനെ ചെറിയ പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതില് കുഞ്ഞുങ്ങളായിരിക്കുമ്പോ കോഴികളെ അതിൽ വീണ് ചത്ത്, അങ്ങനെ 2 കോഴി നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പൊ പിന്നെ അത് മൂടിയിട്ട് ആണ് പുറത്തേക്ക് ചെയ്തുള്ളത്. ആദ്യം ഇതിന്റെ ഉള്ളിലായിരുന്നു പോണ്ട്, കൂടിന്റെ ഉള്ളില്. അന്ന് നമ്മൾ പുറത്തേക്ക് ഇട്ടിരുന്നില്ല, ജസ്റ്റ് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ആണ് നമ്മളിങ്ങനെ ഓപ്പൺ സ്പേസ് ആക്കിയിട്ട് ഇങ്ങനെ വളച്ചെടുത്തപ്പോ പിന്നെ പുറത്ത് സെറ്റ് ചെയ്ത്. അത് പോണ്ട് നമ്മൾ ഒന്ന് കുഴിച്ചതാണ്, മണ്ണിൽ കുഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീപ്പ, ഈ കെമിക്കൽസ് ഒക്കെ കൊണ്ടുവരുന്ന വീപ്പ യൂസ്ഡ് ആണ്, അത് മേടിച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിന്റെ വാക്സിനേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണത് അശ്മേ? വാക്സിനൊക്കെ എടുത്തതാണ്. നമുക്ക് ആ ഉള്ളൂരിന്ന് കുഞ്ഞുങ്ങളെ തരുമ്പോ തന്നെ അതിന്റെ ഒരു ബ്രോഷർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് എങ്ങനെ ചെയ്യേണ്ടത്, എത്ര ടൈമിലാണ് ചെയ്യേണ്ടത്, ഏതൊക്കെയാണ് IBD, പിന്നെ ലസോട്ട, IBD,
R2B വാക്സിനൊക്കെ കഴിഞ്ഞതാണ്. കോഴിയുടെയും താറാവിന്റെയും. താറാവിനാണ് നമുക്ക് വാക്സിൻ ഇല്ലാത്തത്. വാക്സിൻ ഇവിടെ കേരളത്തിൽ ഇല്ല എന്നാണ് പലയിടത്തും പറഞ്ഞത്. താറാവിനുള്ളത് കേരളത്തിൽ അവൈലബിൾ അല്ല എന്നാണ് കിട്ടിയത്. ഞാൻ 2-3 വെറ്റിനറി ഹോസ്പിറ്റലൊക്കെ പോയി ചോദിച്ചു. അപ്പൊ ഇപ്പൊ വരണില്ല എന്നാ പറഞ്ഞത്. കോഴിക്കൊക്കെ കൊടുത്തതാണ്, എല്ലാം കൊടുത്തതാണ്. ഇതിന്റെ ഇനിയിപ്പോ സെയിലും കാര്യങ്ങളൊക്കെ എങ്ങനെയാ ആശ്മ ഉദ്ദേശിക്കുന്നത്? അതോ ചെയ്ത് തുടങ്ങിയോ അതോ എങ്ങനെയാണ്? സെയില് ആവശ്യക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഈ പച്ചക്കറി കടയിൽ പോകുമ്പോ വേസ്റ്റ് എടുക്കാൻ പോകുമ്പോഴൊക്കെ അവിടുന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോ അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഓൺലൈന് ഇതൊക്കെ മാധ്യമങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോ ഈ ഇതിനു വേണ്ടിയിട്ട്? ഓൺലൈൻ ഞാൻ 2-3 ചാനലിലൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ കൊടുക്കാണ്ട് എന്നുള്ള ഇതൊക്കെ കിട്ടുന്നുണ്ട്. അതെ, കോളൊക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഈ യുവ കർഷകനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ആഷിമിന് ഇത് സെയിലിനും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് നിൽക്കണ ഇതാണ്. അപ്പൊ ആർക്കെങ്കിലും ഇത് വീഡിയോ കണ്ടിട്ട് സെയിൽ ഇത് ആവശ്യം, കോഴി, താറാവ് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ആഷുമായിട്ട് ബന്ധപ്പെടുക. ആഷുമായിട്ട് ബന്ധപ്പെട്ട നമ്പർ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആഷിമ, ഇവിടെ ഇതെന്ത് സംഭവം? ബയോഗ്യാസ് ആണ്. ബയോഗ്യാസ് ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ തുടങ്ങിയതാണ്. പരീക്ഷണാർത്ഥം തുടങ്ങിയിട്ടുള്ള ബയോഗ്യാസ് ആണ്. ഇതിന് വീട്ടിലേക്കാണ് ഇതൊക്കെ കൊടുത്തിട്ടുള്ളത് അല്ലേ? അപ്പൊ ഇവിടെ വരുന്ന വേസ്റ്റോ എങ്ങനെയാ ഇതിന്റെ? അത് വേസ്റ്റ് അധികം ആകുമ്പോ സ്മെല്ലൊക്കെ ആയിട്ട്, ഇപ്പോഴല്ല മഴക്കാലത്ത് നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് അത് ഒഴിവാക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തതാണ്. നമ്മളായിട്ട് ഒരു ഐഡിയ ചെയ്തിട്ടുള്ളതാണ്. പുറത്താണ് അടുത്തുള്ളവർക്ക് ഒരു ശല്യം വേണ്ടെന്നുള്ളൊരു ലെവലില് ചെയ്തതാണ്. അപ്പൊ ഗ്യാസ് അത്യാവശ്യം കിട്ടുന്നുണ്ട് ഇതില്. പിന്നെ എക്സ്പെരിമെന്റൽ ആണ്, അപ്പോ ചെറിയ ബാഗൊക്കെയാണ്. അങ്ങനെയല്ലേ ഓരോ എക്സ്പെരിമെന്റും വിജയിച്ച് വരും. ഒക്കെ സ്വന്തമായിട്ടുള്ള ഒരു ട്രൈ ചെയ്യലല്ലേ അല്ലേ? അതെ. അപ്പൊ ഇതുപോലുള്ള യുവ കർഷകരെ നമ്മൾ മാക്സിമം പ്രൊമോട്ട് ചെയ്യണം, നമ്മൾ അവരെ ഉയർത്തിക്കൊണ്ടുവരണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്കൊരു ഉപകാരത്തിൽ പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നിയ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.